Hi everyone, ഞാൻ ആതിര and hope you all are doing good. ഞാൻ SH ഡിജിറ്റൽ മീഡിയ എന്നൊരു കമ്പനിയിലേക്ക് വളരെയധികം യാദൃശികമായി പോവുകയുണ്ടായി. എല്ലാവരും പോലെ തന്നെ ആദ്യം എനിക്കും ഹോം തിയേറ്റേഴ്സിനെ കുറിച്ച് വലിയൊരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഇവിടുത്തെ ഹെഡ് ഹോം തിയേറ്ററും അതേപോലെ തന്നെ സൗണ്ട് സിസ്റ്റത്തിനെയും കുറിച്ച് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറഞ്ഞത്. എന്നാൽ പിന്നെ നമുക്കത് പോയി കണ്ടാലോ? യുണീക്ക് ആയിട്ടുള്ള 3 തിയേറ്റേഴ്സ് ആണ് ഇവരുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആൻഡ് ഇതിൽ ഏറ്റവും മെയിൻ ആയിട്ട് വരുന്നത് ഇവരുടെ ലിവിംഗ് തിയേറ്റർ തന്നെയാണ്. റിയൽ ആയിട്ടൊരു ഹോം തിയേറ്റർ എക്സ്പീരിയൻസ് ഇതുവരെ ചെയ്യാത്തത് കൊണ്ട് തന്നെ ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ്. വളരെയധികം എസ്തെറ്റിക് രീതിയിൽ ഡിസൈൻ ചെയ്തെടുത്തൊരു ലിവിംഗ് റൂമാണിത്. ഇവിടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസ് ആയ യൂട്യൂബ്, നെറ്റ്ഫ്ലിക്സ് എന്നിവയാണ് ഫിലിം കാണാനായി നമ്മൾ തിരഞ്ഞെടുത്തത്. എൻ്റെ ഈ ഒരു ഇൻട്രാക്ഷന് ശേഷം ഞാൻ ടീമുമായിട്ട് എൻ്റെ ഫൈൻഡിങ്സ് ഡിസ്കസ് ചെയ്യുമ്പോഴാണ് എന്തുകൊണ്ട് നമുക്കിതൊരു വീഡിയോ ആക്കി മാറ്റിക്കൂടാ എന്നൊരു ആശയം സർ മുന്നോട്ടേക്ക് വെച്ചത്. ഇവിടുത്തെ എക്സ്പേർട്ട് ടീമുമായിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻ കഴിഞ്ഞപ്പോഴാണ് ഡിഫറെൻറ്റ് ബ്രാൻഡിലുള്ള സ്പീക്കേഴ്സും അതേപോലെ തന്നെ ഹോം തിയേറ്റേഴ്സും ഉണ്ടെന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കിയത്. ഏറ്റവും ബ്രാൻഡഡ് മോഡലായ സോണിയുടെ 85 ഇഞ്ച് സ്ക്രീനിൽ വരുന്ന TV ആണ് ഇവിടുത്തെ മറ്റൊരു സ്പെഷ്യാലിറ്റി. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെങ്കിൽ ഹോം തിയേറ്റർ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ലൈഫിൽ ഒരിക്കലെങ്കിലും ഡെഫിനറ്റ്ലി എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. സോണി, JBL പോലെയുള്ള സ്പീക്കേഴ്സിനെ കുറിച്ച് മാത്രം കേട്ട് പരിചയമുള്ള എനിക്ക് മാർട്ടിൻ ലോഗൻ, ക്ലിപ്ഷ്, ഓങ്കിയോ, ഡെനോൺ, മെറാൻസ്, പോൾക്ക്, ആന്തം എന്നുള്ള സ്പീക്കേഴ്സിനെ കുറിച്ച് അറിയുന്നത് തന്നെ ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്താണ് TVയും ഹോം തിയേറ്ററും തമ്മിലുള്ള ഡിഫറൻസ്? നമുക്കൊന്ന് നോക്കിയാലോ. ആദ്യം ഞാൻ പ്ലേ ചെയ്യാൻ വേണ്ടി സെലക്ട് ചെയ്ത് നമ്മളെല്ലാവരും സ്ഥിരം യൂസ് ചെയ്യുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമായി യൂട്യൂബ് തന്നെയാണ്. യൂട്യൂബ് ഓപ്പൺ ആക്കി ഡോൾബി അറ്റ്മോസ് ചാനൽ സെർച്ച് ചെയ്തു, വീഡിയോ പ്ലേ ചെയ്തു. ഒരു മിനി ആനിമേറ്റഡ് തീമോട് കൂടിയ വീഡിയോ ആണ് പ്ലേ ആയത്. ആൻഡ് ദ സൗണ്ട് വാസ് റിയലി അമേസിംഗ്. ഇതേ വീഡിയോ ഞാനൊന്ന് TV പ്ലേ ചെയ്ത് നോക്കി. ആൻഡ് ദ സൗണ്ട് എഫക്ട്സ് വെർ ഡിഫറെൻറ്റ്. അതായത് ഹോം തിയേറ്ററിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സൗണ്ട് എഫക്റ്റും അതേപോലെ തന്നെ TVയിൽ നിന്ന് കിട്ടുന്ന സൗണ്ട് എഫക്റ്റും രണ്ടും വളരെയധികം ഡിഫറെൻ്റ് ആണ്. അടുത്തതായി വൺ ഓഫ് മൈ ഫേവറേറ്റ് മൂവീസ് ആയ ലാലേട്ടൻ്റെ ലൂസിഫർ ഞാനൊന്ന് കണ്ടു നോക്കി. ആൻഡ് ഈ സ്പീക്കേഴ്സിൽ കൂടെ വന്ന സൗണ്ട് എഫക്റ്റ് ഇറ്റ് ഇസ് ബിയോണ്ട് വേർഡ്സ്. അതായത് ഈ മൂവിയിൽ ഓരോ ഡയലോഗ്സ് കാണുമ്പോഴും ആ ഒരു ഇൻസിഡൻറ്റ് എൻ്റെ മുമ്പിൽ വളരെയധികം റിയലായി നടന്ന പോലെയാണ് എനിക്ക് ഫീൽ ആയത്. അങ്ങനെയാണെങ്കിൽ ഒരു തമിഴ് സിനിമ കണ്ടാലോ എന്ന് വിചാരിച്ച് ഞാൻ നമ്മുടെ വിജയുടെ ലിയോ പ്ലേ ചെയ്തു. ലിയോ മൂവി വളരെയധികം ഇൻട്രസ്റ്റിങ്ങോടെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് വിജയ് തൻ്റെ മക്കൾക്ക് സ്റ്റോറി പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു സീൻ. അതായത് നമ്മുടെ പ്രകാശ് രാജ് സർ വണ്ടി ഓടിച്ച് പോകുന്ന പോർഷൻ. സർ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു കല്ല് വന്ന് വീഴുന്നത്. ഞാനങ്ങ് ഞെട്ടിപ്പോയി. പക്ഷേ അതേ സംഭവം നമ്മൾ TV പ്ലേ ചെയ്തപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അത് തന്നെയാണ് ഹോം തിയേറ്ററും അതേപോലെ തന്നെ TVയും തമ്മിലുള്ള ഏറ്റവും വലിയ ഡിഫറൻസ്. നമ്മളിപ്പോൾ ഒരു 3D മൂവി കാണുക, അതേപോലെ തന്നെ ഒരു നോർമൽ മൂവി കാണുക, അത് രണ്ടും തമ്മിൽ വരുന്ന ഡിഫറൻസ് എന്ന് പറയുന്നത് വളരെയധികം ഹ്യൂജ് ആണ്. അതുതന്നെയാണ് ഹോം തിയേറ്റേഴ്സും നമുക്ക് തരുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ചിന്തിക്കും, എങ്ങനെയാണ് ഇത്ര വലിയൊരു ഹോം തിയേറ്റർ ഒരു സാധാരണക്കാരന് കോസ്റ്റ് എഫക്റ്റീവ് ആവുന്നത്? അത് വളരെയധികം കോസ്റ്റ്ലി ആയിരിക്കും, എങ്ങനെയാണ് അത് എഫോർഡബിൾ ആവുമോ? ഇങ്ങനത്തെ പലതരം ക്വസ്റ്റ്യൻസും നിങ്ങൾക്കുണ്ടാവും. ടെൻഷൻ വേണ്ട, ബിക്കോസ് എന്താണോ നമ്മുടെ ബഡ്ജറ്റ് അതനുസരിച്ച് വളരെയധികം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ ഒരു ഹോം തിയേറ്റർ തന്നെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. കുടുംബമായി ഒന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ, ഫ്രണ്ട്സിനെ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ, നല്ലൊരു ബിസി ഡേ കഴിഞ്ഞിട്ട് ഒന്ന് റിലാക്സ് ചെയ്യാൻ ഏറ്റവും നല്ല ചോയ്സ് ആണ് ഹോം തിയേറ്റേഴ്സ്. എൻ്റെ ഓൺ എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെങ്കിൽ വൺ ഓഫ് ദ ബെസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് ഈസ് ടു ഹാവ് എൻ ഹോം തിയേറ്റർ അറ്റ് എൻ അഫോർഡബിൾ പ്രൈസ്. ഈ സീറ്റിലിരുന്ന് ഓരോ മൂവി ക്ലിപ്സ് കാണുമ്പോഴും അതിൻ്റെ വിഷ്വൽ അതേപോലെ തന്നെ സൗണ്ട് എത്രമാത്രം പെർഫെക്റ്റ് ആണെന്ന് നമുക്ക് മനസ്സിലാവും. അതേപോലെ തന്നെയാണ് മ്യൂസിക്. ഓരോ ട്യൂണും അതേപോലെ തന്നെ ഇൻസ്ട്രുമെൻറ്റും നമുക്ക് വളരെയധികം ക്ലിയറായി കേൾക്കാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു 3D മൂവി കാണുക. ആ 3D മൂവിയിൽ വളരെയധികം ഇൻട്രസ്റ്റിങ്ങും വളരെയധികം എൻഗേജ്ഡുമായിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പുറകെ നിന്ന് ഈ സൗണ്ട് വരുമ്പോൾ നമ്മൾ ഒരു മൊമെൻ്റ് ഒന്ന് ഞെട്ടിപ്പോവും. അതുതന്നെയാണ് ഈ ഹോം തിയേറ്റേഴ്സിൽ ഓരോ സീന് കാണുമ്പോഴും എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ്. ഞാൻ നേരത്തെ പറഞ്ഞ മൂവീസിലെ ലാൽ സർ ആയാലും വിജയ് സർ ആയാലും എൻ്റെ മുമ്പിൽ വന്ന് പെർഫോം ചെയ്യുന്ന പോലെയാണ് എനിക്ക് ഫീൽ ആയത്. അത്രയും ബെറ്ററായ വിഷ്വൽ ആൻഡ് സൗണ്ട് എഫക്റ്റ് ആണ് ഈ തിയേറ്റർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. എനിക്കിവിടെ ഏറ്റവും കംഫർട്ടബിളായി തോന്നിയത് ഇവിടുത്തെ സീറ്റിംഗ് അറേഞ്ച്മെന്റ് ആണ്. ആൻഡ് ദിസ് പെർട്ടിക്കുലർ സീറ്റിംഗ് അറേഞ്ച്മെന്റ് എൻഹാൻസസ് ദി ഓവറോൾ ബ്യൂട്ടി ഓഫ് ദിസ് ഹോം തിയേറ്റർ. ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഇങ്ങനൊരു മൊമെന്റ് നിങ്ങൾക്കും എക്സ്പീരിയൻസ് ചെയ്യണം തോന്നിയിട്ടുണ്ടാവും അല്ലേ? അപ്പം ഇന്നത്തെ തിയേറ്റർ വിസിറ്റ് എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്കും ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് വേണമെന്നുണ്ടെങ്കിൽ പ്ലീസ് ഡോണ്ട് ഹെസിറ്റേറ്റ് ടു റീച്ച് ഔട്ട് ടു
SH Digital Media. Till then, this is Atira signing off. See you. Bye-bye.